الحمد لله نحمده ونستعينه ونستهديه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا أشهد أن لا إله إلا الله وحده لا شريك له خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وجعلنا خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله وأشهد أن سيدنا وحبيبنا وقائدنا ومعلمنا وأسوتنا محمدا عبده ورسوله أدى الأمانة وبلغ الرسالة ونصح للأمة وجاهد في الله حق جهاده وتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك اللهم صل وسلم على هذا النبي الكريم وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أيها الإخوان والأخوات أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون صدق الله العلي العظيم പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ശാസനകൾ നിരോധങ്ങൾ പാലിച്ച് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായ സ്വർഗത്തിലെ ജന്നാത്തിൽ ഫിർദൗസ് തന്നെ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ എല്ലാ ശിക്ഷകളിൽ നിന്നും അർഹമുർ റാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തു സംരക്ഷിക്കുമാറാവട്ടെ നമ്മെ എല്ലാവരെയും. ജീവിതത്തിലെ വലിയ ഒരു ആഗ്രഹം സഫലമായ നിർവൃതിയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ പള്ളിയിൽ സമ്മേളിച്ചിരിക്കുന്നത്. നമ്മുടെ ആശങ്കകൾ ഇല്ലാതായി. പരിശുദ്ധ റമദാനെ ജീവിതത്തിൽ വീണ്ടും സ്വാഗതം ചെയ്യുവാൻ ഈ ലോകത്ത് ആയുസോടുകൂടി ഉണ്ടാകുമോ എന്ന ആശങ്കയായിരുന്നു റമദാൻ വരുന്നത് വരെ നമുക്കെല്ലാവർക്കും. സാലിഹീങ്ങളായ സകല മനുഷ്യരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പഠിച്ചവനെ ഞങ്ങൾക്ക് റമദാൻ വീണ്ടും ഇനിയും അവസരം നൽകണമേ, അല്ലാഹുമ്മ ബല്ലഗന റമദാൻ, റമദാനിലേക്ക് ഞങ്ങൾ ഇനി എത്തിക്കണമേ എന്ന്. നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ഒരു റമദാന് കൂടി അനുഭവിക്കുവാൻ അനുഷ്ഠിക്കുവാൻ നമുക്കെല്ലാവർക്കും ആയുസ് നൽകുകയും ചെയ്തു. ഈ വലിയ അനുഗ്രഹത്തിന്റെ ഉടമ ഇങ്ങനെ വീണ്ടും റമദാനെ സ്വീകരിക്കുവാൻ ഉദവി നൽകിയത് ആരാണ്? ഉദവി നൽകിയത് നമുക്കാരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. യാ റബ്ബ് ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വ അദീമി സുൽത്താനിക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സന്ദർഭമാണ് സഹോദരന്മാരെ സഹോദരിമാരെ. ഇത് പടച്ചവനെ,
നിനക്ക് സ്തുതി കമാ യംബഗി ലി ജലാലി വജ്ഹിക വഅലീമി സുൽത്താനിക നിന്റെ മുഖത്തിന്റെ മഹാത്മ്യത്തിന് അനുഗുണമായ നിന്റെ അധികാരത്തിന്റെ ഗാംഭീര്യത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള സ്തുതി നിനക്ക് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, അള്ളാഹുവിന് നന്ദി പറയേണ്ട സന്ദർഭമാണിത്. കാരണം മറ്റു പലർക്കും ലഭിച്ചിട്ടില്ലാത്ത ഒരു അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധ റമദാനിന്റെ തലേ ദിവസം നമുക്കറിയാവുന്ന പല ആളുകളും മരിച്ചുപോയി. ഈ പരിശുദ്ധ റമദാനിന്റെ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാവുന്ന പല ആളുകളും മരിച്ചുപോയി. ശഅബാനിന്റെ ആദ്യത്തിൽ അതിന്റെ മുമ്പുള്ള മാസങ്ങളിൽ പല ആളുകളും മരിച്ചുപോയി. കം കുന്ത തഅറിഫു മിമ്മൻ സാമ ഫീ സലഫിൻ മിം ബൈനി അഹ്ലിം വജീറാനിം വഇഖ്വാനി, നിനക്കറിയാവുന്ന എത്രയെത്ര ആളുകൾ മരിച്ചുപോയി, നിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ, നിന്റെ നാട്ടുകാർ, നിന്റെ അയൽവാസികൾ, നിന്റെ സഹോദരന്മാർ. അഫ്നാഹുമുൽ മൗതു വസ്തബഖാക ബഅദഹുമു ഹയ്യൻ, അവരെയൊക്കെ മരണം നശിപ്പിച്ചു കഴിഞ്ഞു, നിനക്ക് അതേ മരണം തന്നെ സാവകാശം നൽകി, നിന്നെ അത് വെറുതെ വിട്ടിരിക്കുന്നു, നിന്നെ അവശേഷിപ്പിച്ചിരിക്കുന്നു ലോകത്ത്. ഹയ്യൻ, നീ ജീവിച്ചിരിപ്പുള്ളവനാണ്, നിനക്ക് ജീവിതം നൽകിയിരിക്കുന്നു, നിന്നെ മരിപ്പിച്ചിട്ടില്ല, മരണം നിന്നെ പിടികൂടിയിട്ടില്ല. പക്ഷേ നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ അയൽവാസികളും നിന്റെ നാട്ടുകാരും നിന്റെ കൂട്ടുകാരും നിന്റെ സഹോദരന്മാരും പല ആളുകളും ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വലിയ അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ. അള്ളാഹുവിന് നന്ദിയും ശുക്രും ഹംദും രേഖപ്പെടുത്തിയാൽ എത്രയായാലും മതിയാവാത്ത ഒരു വലിയ അനുഗ്രഹമാണ് സഹോദരന്മാരെ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. പരിശുദ്ധ റമദാനിൽ വീണ്ടും, കഴിഞ്ഞ റമദാനിൽ ഈ പള്ളിയിൽ ഖുതുബ നടത്തുമ്പോൾ എനിക്കും ഖുതുബ കേൾക്കുമ്പോൾ നിങ്ങൾക്കും യാതൊരുവിധ ഉറപ്പുമുണ്ടായിരുന്നില്ല അടുത്ത റമദാനിൽ നമ്മളൊക്കെ വീണ്ടും ഈ പള്ളിയിൽ ഇതുപോലെ സമ്മേളിക്കും എന്ന്. നമ്മുടെ കൂടെ ഈ പള്ളിയിൽ സമ്മേളിച്ച പല ആളുകളും ഇല്ലാതായിട്ടുണ്ട്. അവർ അവരുടെ അള്ളാഹുവിങ്കലേക്ക്, അവരുടെ അമലുകളിലേക്ക്, അവരുടെ കർമ്മങ്ങളിലേക്ക് ചെന്നു ചേർന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷെ അള്ളാഹു നമ്മുടെ ആശങ്കകൾ അകറ്റി, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ചു. അങ്ങനെയാണ് ഈ പരിശുദ്ധ റമദാനിൽ വീണ്ടും നമ്മൾ പള്ളിയിൽ, ആറ് നോമ്പ് പിന്നിട്ട് ഏഴാമത്തെ നോമ്പിൽ ഇതിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച സമ്മേളിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി രേഖപ്പെടുത്തുക എപ്പോഴും നാവുകൊണ്ടും മനസ്സുകൊണ്ടും. കാരണം ഇത് ഒരിക്കലും ഒരു ചില്ലറ കാര്യമല്ല. ഒരു മനുഷ്യന്റെ ആയുസ്സിലെ ഒരു ദിവസം, ഒരു നിമിഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യവിശ്വാസിക്കും അങ്ങനെ തന്നെയാണ്. ഈ ലോകത്ത് എത്ര കൂടുതൽ ആയുസ് ലഭിക്കുന്നുവോ അത് അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, പ്രവാചകരെ, അയ്യുന്നാസി ഖൈറ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ് പ്രവാചകരെ? അപ്പൊ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, മൻ താല ഉമ്രുഹു വഹസുന അമലുഹു, ഒരാളുടെ ആയുസ് നീട്ടിക്കിട്ടുകയും കൂടുതൽ കാലം ജീവിക്കുകയും ആ ജീവിച്ച കാലം മുഴുവനും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത ആളാരാണോ അവനാണ് നല്ലവൻ. അതേ സഹാബി തന്നെ ചോദിച്ചു, റസൂലെ, അയ്യുന്നാസി ഷർറുൻ, ഏറ്റവും മോശമായ മനുഷ്യനാരാണ് പ്രവാചകരെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ താല ഉമ്രുഹു, ഇതേപോലെ തന്നെ വയസ്സ് കൂടുകയും കൂടുതൽ കാലം ജീവിക്കുകയും കർമ്മങ്ങൾ മോശമാവുകയും ചെയ്ത ആളാണ് ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മോശപ്പെട്ട മനുഷ്യൻ. അപ്പോ ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ഒരു നിമിഷം കൂടുതൽ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അയാളുടെ കർമ്മങ്ങളുടെ പുസ്തകത്തിൽ പ്രവർത്തനങ്ങളുടെ മുതൽക്കൂട്ടുണ്ടാക്കുവാനുള്ള ഒരു അവസരമാണ് അയാൾക്ക് ലഭിക്കുന്നത്, അള്ളാഹു അയാൾക്ക് നൽകുന്നത്. അപ്പോൾ ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് കിട്ടുന്ന ഓരോ നിമിഷവും, ഓരോ ആയുസിന്റെ ഓരോ അധിക നിമിഷവും അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്. അതേ അവസരം ഒരു ചീത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അയാൾ
ഓരോ നിമിഷവും അധികം ജീവിക്കുന്നത് അയാളുടെ ലോകത്തിനും അയാളുടെ കൂട്ടുകാർക്കും അയാളുടെ നാട്ടുകാർക്കും മാത്രമല്ല അയാൾക്കും തന്നെ ഭീഷണിയാണ്. കാരണം അയാൾ ഇന്നലെ മരിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് ഇന്നലെ വരെയുള്ള തിന്മകളുമായിട്ട് അള്ളാഹുവിന്റെ അടുത്ത് ചെന്നാൽ മതിയായിരുന്നു. അയാൾ ഇന്ന് മരിക്കുമ്പോൾ ഇന്നത്തെ തിന്മകൾ കൂടിയായിട്ടാണ് മരിക്കുന്നത്. 30 വയസ്സിൽ അയാൾ മരിച്ചുപോയിരുന്നെങ്കിൽ 30 വയസ്സിലെ തിന്മകളെ അയാൾക്കുണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു മോശപ്പെട്ട മനുഷ്യൻ 70 വയസ്സ് ജീവിച്ചാൽ 70 വയസ്സിലെ തിന്മകളുമായിട്ടാണ് അയാൾ അള്ളാഹുവിന്റെ അടുത്തെത്തുന്നത്. ഇതുപോലെ ഒരു നല്ല മനുഷ്യൻ 30 വയസ്സുവരെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ അയാൾക്ക് 30 വർഷത്തെ കർമ്മങ്ങളുടെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതേ നല്ല മനുഷ്യൻ 70 വയസ്സുവരെ ജീവിച്ചാൽ 70 വയസ്സ് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലമാണ് അയാൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോ നല്ലവരെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് കഴിഞ്ഞ റമദാനെ സ്വീകരിച്ചവർക്ക് ഈ റമദാനെ കൂടി സ്വീകരിക്കുവാനുള്ള അവസരം ലഭിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ പരലോകത്ത് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും നല്ല മനുഷ്യൻ മൻ താല ഉമ്രുഹു വ ഹസന അമലുഹു, നല്ല ആയുസ് നീട്ടിക്കിട്ടുകയും ആ ആയുസിലൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത മനുഷ്യനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. അപ്പൊ നമ്മളെ കഴിഞ്ഞ റമദാന് ശേഷം ഈ റമദാന് വരെ ജീവിച്ചു എന്നതും ഈ റമദാന് സ്വീകരിച്ചുകൊണ്ട് ഈ റമദാനിൽ നോമ്പനുഷ്ഠിക്കുവാൻ അവസരം ലഭിച്ചു എന്നതും സംശയമില്ല. നമ്മളൊക്കെ നല്ല സാലിഹ്യങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. മഹാനായ തൽഹാ ബിൻ ഉബൈദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞു, രണ്ടാളുകൾ രണ്ട് സഹാബിവര്യന്മാർ, അവർ രണ്ടാളും ഒന്നിച്ചാണ് പ്രവാചകന്റെ അടുത്ത് വന്നത്. അവർ രണ്ടാളും ഒന്നിച്ചാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഈ രണ്ടാളുകളുടെ കൂട്ടത്തിൽ കർമ്മത്തിൽ മുന്നിൽ നിന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ നേരത്തെ മരിച്ചുപോയി. അയാളുടെ മരണം സാധാരണ മരണമായിരുന്നില്ല, രക്തസാക്ഷ്യമായിരുന്നു. ഷഹീദായിട്ടാണ് അയാൾ മരിച്ചുപോയത്. ഈ കൂട്ടുകാരൻ മരിച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ആൾ അയാളുടെ കൂട്ടുകാരൻ മരിച്ചത്. രണ്ടാമത്തെ ആളുടെ മരണം സാധാരണ മരണമായിരുന്നു, അയാൾ ഒരിക്കലും ഷഹീദായിരുന്നില്ല. അങ്ങനെ തൽഹാ ബിൻ ഉബൈദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഒരിക്കൽ ഉറങ്ങുമ്പോൾ എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. ഞാൻ സ്വർഗത്തിന്റെ കവാടത്തിങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള അനുമതിയും കാത്തു നിൽപ്പാണ്. ഈ സന്ദർഭത്തിൽ സ്വർഗത്തിൽ നിന്ന് ഒരാൾ പുറത്തു വന്നു. എന്റെ കൂടെ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ രണ്ടാളുകളുമുണ്ട്, അവരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാത്തുനിൽപ്പാണ്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്ന ആള് എന്റെ ഈ രണ്ടാളുകളിൽ അവസാനം മരിച്ച, രക്തസാക്ഷിയായ അല്ലാതെ മരിച്ച സത്യവിശ്വാസിയോട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത് പുറത്തു വന്നിട്ട് ആദ്യം മരിച്ച, രക്തസാക്ഷിയായി മരിച്ച സത്യവിശ്വാസിയോട് സ്വർഗത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ സ്വർഗത്തിൽ കൊണ്ടുപോയി. മൂന്നാമത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ലം യുഇദൻ ലക ബഅദ്, നിനക്കുള്ള അനുമതി ഇതുവരെ ആയിട്ടില്ല, അതുകൊണ്ട് തിരിച്ചു പോവുക. നിനക്കുള്ള അനുമതി ഇതുവരെ ആയിട്ടില്ല, തിരിച്ചു പോവുക എന്നോട് ആ സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്ന ആൾ ആവശ്യപ്പെട്ടു. തൽഹാ ബിൻ ഉബൈദുല്ലാഹി റളിയല്ലാഹു അൻഹു കണ്ട ഈ സ്വപ്നം സഹാബിമാർക്കിടയിൽ ഒരു സംസാര വിഷയമായി. അവർ ആലോചിക്കുന്നത്, രക്തസാക്ഷിയായ മനുഷ്യനാണ് സ്വർഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കേണ്ടത്, അദ്ദേഹത്തെയാണ് സ്വർഗത്തിലേക്ക് ആദ്യമായി ആനയിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ രണ്ടാളുകൾ ഒപ്പം ഇസ്ലാം സ്വീകരിച്ചവരായിരുന്നു. അതിൽ ഒരാള് മരിച്ചത് രക്തസാക്ഷിയായിട്ടാണ്, മറ്റേയാള് മരിച്ചത് ഒരു വർഷം കഴിഞ്ഞ് സാധാരണ മരണമാണ്, രക്തസാക്ഷിയല്ല അദ്ദേഹം. അങ്ങനെയൊക്കെ ആയിട്ടും രക്തസാക്ഷിയായ സത്യവിശ്വാസിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് മരിച്ച, രക്തസാക്ഷിയായ അല്ലാതെ മരിച്ച സഹാബിയെ സ്വർഗത്തിലേക്ക് എന്തുകൊണ്ടാണ് ആദ്യം പ്രവേശിപ്പിച്ചത്? സഹാബികൾക്കിടയിൽ ഈ ചർച്ച വന്നപ്പോ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാതുകളിലെത്തി. റസൂൽ സഹാബത്തിനെ വിളിച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലൈസ മക്കത്ത ഹാദാ ബഅദഹു സന, ഈ ആദ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട ആൾ മറ്റേയാളുടെ ശേഷം ഒരു വർഷം അയാൾ ലോകത്ത് ജീവിച്ചില്ലേ? ഖാലു ബലാ യാ റസൂലല്ലാ, ഉണ്ട് റസൂലെ, അദ്ദേഹം ഒരു വർഷം കൂടുതൽ ജീവിച്ചിട്ടുണ്ട്.
فأدرك رمضان فصامه وصلى كذا وكذا. ആദ്യം സ്വർഗത്തിലേക്ക് പ്രവേശിച്ചയാൾ ഒരു വർഷം കൂടി അയാൾക്ക് ഒരു റമദാന കിട്ടുകയും ആ റമദാനിൽ അയാൾ നോമ്പനുഷ്ഠിക്കുകയും വസല്ല കദാ വകദാ ഇത്രയൊക്കെ ഇത്രയിത്ര നമസ്കാരങ്ങൾ അയാൾ നിർവഹിക്കുകയും ചെയ്തിട്ടില്ലേ? ഖാലൂ ബലാ യാ റസൂലല്ലാ, റസൂലെ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ഒരു വർഷം കൂടി അദ്ദേഹം ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. മറ്റേയാൾക്ക് കിട്ടാത്ത ഒരു റമദാനെ അധികമായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. 365 ദിവസത്തിൽ ഒരു ദിവസം 5 വക്തിലെ നമസ്കാരങ്ങളും സുന്നത്ത് റവാത്തിബുകളുമായിട്ട് കുറെ അയാൾ നമസ്കരിച്ചിട്ടുണ്ട്. ഇതും ശരിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമാ ബൈനഹുമാ അബഅദു, അവർ രണ്ടാളുകൾക്കും ഇടയിലുള്ള ദൂരം, മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയുണ്ടോ അത്രയധികം ദൂരം അവർ തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞു. ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയുണ്ടോ അത്രയധികം ദൂരം അവർ തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഈ ഒരൊറ്റ വർഷത്തെ ഒരു റമദാനിന്റെ അമലുകൊണ്ട്, ഈ ഒരൊറ്റ വർഷത്തെ സൽക്രമങ്ങൾ കൊണ്ട് ഷഹീദായി ആദ്യം പരലോകത്തേക്ക് ചെന്ന് ചേർന്ന സത്യവിശ്വാസിയെ ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയാണോ അത്രത്തോളം ദൂരം ഒരു വർഷം കഴിഞ്ഞ് മരിച്ച ഈ സത്യവിശ്വാസി മുൻകടന്നു കഴിഞ്ഞു. അതുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ ആദ്യമായി സ്വർഗത്തിലേക്ക് മലക്കുകൾ ആനയിച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജീവിതത്തിലെ കഴിഞ്ഞ റമദാനിൽ, കഴിഞ്ഞ റമദാൻ വരെ സൽക്രമങ്ങൾ ചെയ്ത് മരിച്ചുപോയവരും ഈ റമദാനിൽ നോമ്പ് നോൽക്കാൻ അവസരം ലഭിച്ചവരും തമ്മിൽ രണ്ടു കൂട്ടരും സൽക്രമങ്ങളിൽ സമമാണെങ്കിൽ, കഴിഞ്ഞ റമദാനിന് ശേഷം രക്തസാക്ഷിയായി മരിച്ച ഒരു മനുഷ്യനേക്കാളും ഈ റമദാനെ സ്വാഗതം ചെയ്ത് ഈ റമദാനെ അനുഷ്ഠിക്കുവാൻ സാധിച്ച ഒരു സത്യവിശ്വാസിക്ക് ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയാണോ അത്രത്തോളം കഴിഞ്ഞ വർഷം മരിച്ച രക്തസാക്ഷിയേക്കാൾ കർമ്മങ്ങൾ കൊണ്ട് പ്രതിഫലത്തിൽ മുൻകടക്കുവാൻ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വർത്തമാനം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഒരു വർഷം ആലോചിക്കുക, ഒരു വർഷത്തെ ഒരു റമദാനെ കൂടുതൽ കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചില്ലറ കാര്യമല്ല. ഇത്രയധികം പരലോകത്ത് മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യമാണ്. ഒരു രക്തസാക്ഷിയെ തോൽപ്പിക്കുവാൻ പോകുന്ന കർമ്മങ്ങൾ ഈ പരിശുദ്ധ റമദാൻ കൊണ്ട് നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ പറ്റും. ഒരു രക്തസാക്ഷിയെ തോൽപ്പിക്കാൻ പോകുന്ന കർമ്മങ്ങൾ, രക്തസാക്ഷി ഭൂമിയിലാണുള്ളത് എങ്കിൽ ആകാശത്തുള്ള നിങ്ങൾ എത്രയാണോ ഈ രക്തസാക്ഷിയുമായിട്ട് ദൂരമുള്ളത് അത്രയധികം സ്വർഗത്തിൽ മുൻഗണനയോടുകൂടി നിങ്ങൾ സ്വാഗതം ചെയ്യപ്പെടും. ഒരു റമദാൻ കൂടുതൽ ആയുസ്സിൽ ലഭിക്കുക, ജീവിതത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. ഈ ഒരു ഗൌരവത്തോടുകൂടി ആയിരിക്കണം റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതും റമദാനെ അനുഷ്ഠിക്കുന്നതും എന്ന് സൂചിപ്പിക്കുവാനാണ് തൽഹാ ബിൻ ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മുടെ ജീവിതത്തിന്റെ ഒരാഗ്രഹം സഫലമായി, റമദാനെ സ്വാഗതം ചെയ്യുക എന്ന ആഗ്രഹം സഫലമായി. ഇനിയുള്ള നിങ്ങളുടെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ആഗ്രഹങ്ങൾ ഇൻഷാ അല്ലാ ഈ റമദാനിൽ സഫലമാവുകയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? സംശയമില്ല, സത്യവിശ്വാസികളുടെ മുഴുവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അവർ ചെയ്യരുത് എന്ന് വിചാരിച്ച പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, അത് പടച്ചു തമ്പുരാൻ പുറത്തു തരുമോ എന്ന ആശങ്കയാണ്. ആ ആശങ്ക മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട് അത് പുറത്തു തരട്ടെ എന്ന ആഗ്രഹമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതിനേക്കാൾ വലിയ ഒരു ആഗ്രഹം ഒരു സത്യവിശ്വാസിക്കില്ല. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്. അവന്റെ സ്വർഗത്തെ സംബന്ധിച്ചുള്ള എല്ലാ സ്വപ്നങ്ങളെയും കരിച്ചു കളയുന്നത് അവന്റെ ജീവിതത്തിലെ തിന്മകളാണ്. ഈ തിന്മകൾ പടച്ച റബ്ബ് പുറത്തു തരുമോ എന്ന വിചാരമാണ് അവനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെയുള്ള ആശങ്കകളുമായി കഴിയുന്ന ആളുകൾക്ക് ഈ പരിശുദ്ധ റമദാൻ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അത്താണിയാണ് എന്ന സന്തോഷവാർത്ത നൽകിയിരിക്കുന്നു. മൻസാമ റമദാന ഈമാനൻ മഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് ഈമാനോടുകൂടിയും പ്രതിഫലം കിട്ടണമെന്ന വലിയ പൂതിയോടും കൂടിയാണ് എങ്കിൽ സംശയമില്ല, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി,
നിങ്ങളുടെ കരിഞ്ഞു പോയ എല്ലാ തെറ്റുകളും, അത് ചെറുതാകട്ടെ വലുതാവട്ടെ വൻപാപങ്ങളാവട്ടെ, എല്ലാം പടച്ചതമ്പുരാൻ പൊറത്തു തരും. യാതൊരുവിധ സംശയവും ഇല്ലാത്ത വിധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിരിക്കുന്നു. മൻകാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈ റമളാനിന്റെ രാത്രിയിൽ ഇതേ പ്രകാരം ഈമാനോടും പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടും കൂടി നിങ്ങൾ നിന്ന് നമസ്കരിക്കുമെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വതആല പൊറുത്തു തരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. മൻ ഖാമ ലൈലത്തുൽ ഖദരി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ഒരാൾ നിന്ന് നമസ്കരിച്ചാൽ അയാളുടെ കഴിഞ്ഞുപോയ എല്ലാ പാപങ്ങളും പടച്ചതമ്പുരാൻ പൊറത്തു കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, സന്തോഷവാർത്ത നൽകിയിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ ഒരു പ്രതിഫലം, ഒരു വാഗ്ദാനം, സത്യവിശ്വാസിക്ക് പിന്നെ എവിടെ നിന്ന് എന്ത് കിട്ടാനാണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കുക. അപ്പൊ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എല്ലാ തെറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ ഇറക്കിവെച്ച് പാപമോചനത്തിന് വേണ്ടി ഇരന്ന് പാപമോചനം ചോദിച്ചു വാങ്ങാൻ, പശ്ചാത്താപം സ്വീകരിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ആവശ്യപ്പെടാനുള്ള അവസരമാണ് വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ ഈ ആഗ്രഹത്തെ സഹോദരന്മാരെ ഈ പരിശുദ്ധ റമദാനിലൂടെ സഫലീകരിക്കുവാൻ നമുക്ക് കഴിയണം. ഇതോടുകൂടി നമുക്ക് ഒരു പുതിയ കുഞ്ഞായി പരിശുദ്ധനായി പെരുന്നാളിന്റെ ദിവസത്തിൽ പുനർജനിക്കുവാൻ നമുക്ക് കഴിയണം. അടുത്ത വെള്ളിയാഴ്ച ഈ ലോകത്ത് ആയുസോടുകൂടി നമ്മിൽ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. ഈ റമദാനിൽ 6 ദിവസം 7 ദിവസം നൽകപ്പെട്ടിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ ഒരിക്കലും പരലോകത്തേക്ക് യാത്രയാകുന്ന നിർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളേതായാലും ഉൾപ്പെടരുത്. നമുക്ക് 6 നോമ്പ് കിട്ടി, 7ാമത്തെ നോമ്പിലേക്ക് നമ്മൾ വന്നു. ഒരാളുടെ പാപം പൊറുക്കുവാനുള്ള അവസരങ്ങളായി കഴിഞ്ഞു. അയാൾക്ക് ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താമായിരുന്നു. ഇനിയും അത് ഉപയോഗപ്പെടുത്തുവാൻ അയാൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ 1 വർഷം കൂടുതൽ ആയുസ് കിട്ടിയത് കൊണ്ട് അയാൾ എന്ത് നേടി എന്ന് ആലോചിക്കണം. ഈ റമദാനിൽ 1 വർഷം കൂടി ജീവിച്ചിട്ട് അല്ലാഹു അയാൾക്ക് ആയുസ് നൽകിയിട്ട് അയാൾ എന്ത് ചെയ്തു ആ റമദാനെ കൊണ്ട് എന്ന് അയാൾ ആലോചിക്കണം. അതുകൊണ്ട് ഈ റമദാനിൽ, ഈ റമദാനിന് ശേഷം, റമദാനിലാവട്ടെ റമദാനിന് ശേഷമാവട്ടെ, അല്ലാഹുവിങ്കിലേക്ക് ചെന്നു ചേരേണ്ടി വന്നാൽ എന്റെ പാപഭംഗിലമായ ജീവിതം അല്ല, ഒരു പുതിയ മനുഷ്യനായിട്ടാണ് ഞാൻ പുനർജനിച്ചത് ഈ പരിശുദ്ധ റമദാനോടുകൂടി എന്ന് നമുക്ക് നമ്മെപ്പറ്റി ഉറപ്പുവരുത്താൻ കഴിയണം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആശങ്ക സഹോദരന്മാരെ, ഒരിക്കലും നരകത്തിന്റെ തീ അനുഭവിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മുടെ കൈ പലപ്പോഴും പൊള്ളാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ചുടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ചൂടേറിയിട്ട് ശരീരത്തിൽ പലപ്പോഴും നമ്മളറിയാതെ വെള്ളം ഒന്ന് തട്ടിപ്പോയാൽ അത് സഹിക്കാൻ കഴിയാതെ നമ്മൾ പ്രയാസം അനുഭവിക്കാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ ചൂടനുഭവിക്കാൻ കഴിയാതെ പല ആളുകളും പുറത്ത് എന്താണ് ചൂടിന്റെ ശക്തി എന്ന് അവർ പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ പലപ്പോഴും പുറത്തിറങ്ങി നമുക്ക് ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥകളെ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. തീ ആളിക്കത്തുന്നതും തീയിന്റെ മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനാണ്. ഒരു ഫയർ ഫോഴ്സിനും പലപ്പോഴും തീ അണക്കുവാൻ സാധ്യമല്ല. തീ സ്വയം എരിഞ്ഞടങ്ങാൻ തീരുമാനിച്ചാലല്ലാതെ ചില തീകളെ ഒതുക്കുവാൻ സാധ്യമല്ല. കത്തിത്തീർന്നിട്ടേ തീ നിൽക്കുകയുള്ളൂ എന്ന് തോന്നുന്ന വിധത്തിലുള്ള എത്രയോ തീപിടുത്തങ്ങൾ നമ്മൾ പലരും നമ്മുടെ നേർക്കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടാകും. ഈ തീ കാണുമ്പോഴൊക്കെ സത്യവിശ്വാസിയുടെ മനസ്സിലേക്ക് വരുന്നത് നരകത്തിന്റെ തീയാണ്, നരകത്തിന്റെ തീയാണ്. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യന്മാർ വിറകല്ല, സാധാരണ നമ്മൾ തട്ടാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവുമല്ല, മനുഷ്യനും കല്ലും കത്തുന്ന നരകം എന്ന് പടച്ചവൻ വിശേഷിപ്പിച്ച പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള നരകം. ഈ നരകം ഒരിക്കലും നമുക്ക് സഹിക്കുക സാധ്യമല്ല, സഹിക്കുക സാധ്യമല്ലാത്ത ഒരു നരകമാണത്. ആ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടാൽ എന്താണ് ചെയ്യുക എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആശങ്കയാണ്. അപ്പോഴാണ്
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അസ്സൗമു ജുന്നത്തും മിനന്നാർ, വസ്സൗമു ജുന്നത്തും മിനന്നാർ. നിങ്ങൾ ഒരാൾ വെട്ടുമ്പോൾ നിങ്ങൾക്ക് പരിചയ ഉപയോഗിച്ചുകൊണ്ട് ആ വെട്ടലിനെ തടുക്കാം. പരിചയമുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വെട്ടേൽക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കാമെന്നതുപോലെ ഈ നോമ്പ് നിങ്ങൾക്ക് ഒരു പരിചയമാണ്, നരകത്തിൽ നിന്ന് നിങ്ങളെ കാത്തു സംരക്ഷിക്കുന്ന പരിച എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. മൻസാമ യൗമൻ, ഒരാൾ ഒരു ദിവസം നോമ്പ് നോറ്റാൽ ബഅദല്ലാഹു ബിഹി വജ്ഹഹു അനിൻ നാരി 70 ഖരീഫ, ആ ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അയാളുടെ മുഖത്തെ നരകത്തിൽ നിന്ന് 70 വർഷം ദൂരെയാക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് നിങ്ങൾ നരകത്തിൽ നിന്ന് 70 വർഷം ദൂരെയായിരിക്കും, 10 ദിവസത്തെ നോമ്പ് കൊണ്ട് നിങ്ങൾ 700 വർഷത്തെ ദൂരെയായിരിക്കും നരകത്തിൽ നിന്ന്, 30 ദിവസത്തെ നോമ്പ് ഒരു വർഷം മാത്രം നിങ്ങൾ നോമ്പ് നോറ്റാൽ 2100 വർഷം നിങ്ങൾ നരകത്തിൽ നിന്ന് ദൂരെയായിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നരകം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശങ്ക, നമ്മെ ഭീതിപ്പെടുത്തുന്ന ഏറ്റവും ഭയാനകമായ ദുരന്തം, ഈ ദുരന്തത്തിൽ നിന്ന് നിങ്ങളെ കാത്തു സംരക്ഷിക്കുവാൻ ഉള്ള ഒരു നോമ്പാണ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ പരിചയം ഉപയോഗിച്ച് ഈ നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാത്തവൻ, അവനേക്കാൾ വലിയ വിഡ്ഢി നിങ്ങൾ ആലോചിച്ചു നോക്കുക, വേറെ ആരാണുള്ളത്? ഒരു സത്യവിശ്വാസി ഒരിക്കലും ഇങ്ങനെ വിഡ്ഢിയാവുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ ആഗ്രഹം സഹോദരന്മാരെ നമ്മളെപ്പോഴും പറയാറുള്ള സ്വർഗമാണ്. ഇവിടെ 50 വർഷം ജീവിച്ചിട്ടെന്ത്, ഇവിടെ 60 വർഷം ജീവിച്ചിട്ടുണ്ട് എന്ത്, ഈ 10-60 വർഷങ്ങൾക്കുള്ളിൽ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാൻ നമ്മൾ നെട്ടോട്ടം നടത്തിയിട്ടെന്ത്, ഒരു സമയവും ബാക്കിയില്ലാതെ നമ്മൾ അത്യുദ്വാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെന്തൊക്കെ ശൂലുകളാണ്, ജോലികളാണ്, ജോലി തിരക്കുകളാണ് ഈ ലോകത്തുള്ളത്. എന്തിനാണ് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, നമുക്ക് നമ്മോട് തന്നെ പരിഹാസം തോന്നും. യഥാർത്ഥത്തിൽ എന്ത് വിഡ്ഢികളാണ് നമ്മൾ, എന്താണ് നമ്മൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കാലാകാലവും ജീവിക്കാമെന്ന വിചാരത്തോടുകൂടി തന്നെയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്? ശരിയാണ്, നമുക്ക് ആഖിറത്തിൽ വിശ്വാസമുണ്ട്, ജീവിതം അവസാനിക്കുവാനുള്ളതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കാലാകാലവും ജീവിക്കാനാണ് ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത് എന്നതുപോലെയാണ്. പക്ഷേ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരെ അലട്ടുന്ന പ്രശ്നം, അനശ്വരമായ ഒരു ലോകത്തെത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും മരണമില്ലാത്ത ഒരു ലോകത്ത് എന്റെ വിധി എന്തായിരിക്കും? ഞാൻ ഇവിടെ ഈ ജീവിതത്തെ എത്ര സ്വർഗമാക്കാൻ തീരുമാനിച്ചാലും നിശ്ചയിച്ചാലും പടിയെടുത്താലും ഈ സ്വർഗത്തിന് യഥാർത്ഥത്തിൽ ഒരു അതിരുണ്ടല്ലോ, ഒരു പരിധിയുണ്ടല്ലോ. ആ പരിധിക്കപ്പുറം എനിക്ക് പോകാൻ സാധ്യമല്ല. എന്റെ ശരീരം ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അതിന്റെ ഫംഗ്ഷൻ, അതിന്റെ ദൗത്യം അത് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നിർവഹിച്ചിരുന്ന പല ദൗത്യങ്ങളും എന്റെ ശരീരത്തിന്റെ പല അവയവങ്ങൾക്കും ഇന്ന് നിർവഹിക്കാൻ സാധ്യമല്ല. ശരീരത്തിന്റെ പല അവയവങ്ങളും അവയുടെ വേദനകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് മെല്ലെ മെല്ലെ ഒടുങ്ങുകയാണ്, അതിന്റെ ജീവിതം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് പഴയതുപോലെ ഇനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കുനിയുമ്പോഴും കുമ്പിടുമ്പോഴും ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞിരുന്ന പലതും ഇന്ന് നമുക്ക് കഴിയുന്നില്ല. അതിന്റെ അർത്ഥം നിങ്ങളുടെ ശരീരം മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്, അത് മരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്, അതിന്റെ ഓരോ മുക്കുമൂലകളും നിശ്ചലമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്, അതിന്റെ പ്രതിരോധശേഷി നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അടങ്ങി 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 അത് അവസാനമായി എന്നേക്കും നിശ്ചലമാകാൻ പോവുകയാണ്. അതിന്റെ സഞ്ചാരത്തിന്റെ വേഗത കുറഞ്ഞു പോയിരിക്കുന്നു, അത് മെല്ലെ മെല്ലെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലത്തെ വേഗത ഇന്നത് പ്രകടിപ്പിക്കുന്നില്ല, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങൾ പുതിയ രോഗങ്ങളുമായിട്ടാണ് പുതിയ പ്രഭാതത്തിലേക്ക് കണ്ണു തുറക്കുന്നത്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷ എന്താണ്? അവർക്കൊരു പ്രതീക്ഷയാണുള്ളത്, ഇങ്ങനെ ആയാലെന്താ, ഇങ്ങനെയൊക്കെ ആയാലെന്താണ്, ഇതൊന്നുമില്ലാത്ത ഒരു ലോകത്ത്, രോഗങ്ങളും ബാധ്യതകളുമില്ലാത്ത, പ്രയാസങ്ങളും പ്രശ്നങ്ങളുമില്ലാത്ത, പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാത്ത ഒരു ലോകത്ത്, അങ്ങനെ ഒരു ലോകത്ത് എനിക്ക് എത്തിപ്പെടാനുണ്ടല്ലോ എന്ന
സമാധാനമാണ് സത്യവിശ്വാസികൾക്ക് എപ്പോഴും. അതാണ് അവരെ തളർത്താതെ നിർത്തുന്നത്. അവരുടെ ശരീരത്തിനും മനസ്സിനും ഊർജം നൽകുന്നത് ആ പരലോകത്തെ പറ്റിയുള്ള മോഹങ്ങളാണ്, പ്രതീക്ഷകളാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ എത്തിപ്പെടണം. ഇതിനുമുള്ള മാർഗം ഇത് തന്നെയാണ്, അതിനുള്ള മാർഗവും ഇത് തന്നെയാണ്. ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു അർ-റയ്യാൻ. സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്, ആ വാതിലിന്റെ പേര് അർ-റയ്യാൻ എന്നാണ്. ആ റയ്യാൻ എന്ന വാതിലിലൂടെ പ്രവേശിക്കുക നോമ്പുകാർ മാത്രമാണ്. പരലോകത്തെ മഹ്ശറിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കാൻ പോകുന്നുണ്ട്, ഐനസ്സായിമൂൻ, എവിടെയാണ് നോമ്പുകാരെ എന്ന്. അന്ന് ഇന്ന് നോമ്പ് കാറ്റ എല്ലാ ആളുകൾക്കും എഴുന്നേറ്റ് നിൽക്കാം. ജീവിതത്തിൽ നോമ്പ് പിടിച്ച ശാലീയങ്ങളായി കഴിഞ്ഞ ആളുകൾക്ക് സദസ്സിൽ എഴുന്നേറ്റ് നിൽക്കാം. അങ്ങനെ എല്ലാവരെയും, നോമ്പ് നോറ്റ എല്ലാവരെയും ആ കവാടത്തിലൂടെയാണ് പ്രവേശിക്കുക. നമസ്കാരക്കാർക്ക് ശരിയാണ്, അവർ നമസ്കാരക്കാരാണ്. പക്ഷേ ആ കവാടത്തിലൂടെ പ്രവേശനമില്ല. സക്കാത്ത് കൊടുത്തവർക്ക് ആ കവാടത്തിലൂടെ പ്രവേശനമില്ല. ഇത് നോമ്പുകാർക്ക് മാത്രമുള്ള പ്രത്യേകമായ വാതിലാണ്, നോമ്പുകാർക്ക് പ്രവേശനം. അവസാനത്തെ നോമ്പുകാരനും പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ വാതിൽ കൊട്ടിയടക്കപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രവാചകരെ, എനിക്കൊരു കർമ്മം പറഞ്ഞു തരണം, ഞാനത് ചെയ്താൽ എനിക്ക് സ്വർഗം കിട്ടിയിരിക്കണം, അങ്ങനെയുള്ള ഒരു കർമ്മം റസൂലെ ഏതാണ്? അലൈക ബിസ്സൗമി, നീ നോമ്പ് പിടിക്കുക. ഫഇന്നഹു ലാ മിസ്ല ലഹു, ആ നോമ്പിന് പകരമായിട്ട് വേറെ ഒരു കർമ്മം ഇല്ല, എനിക്ക് പറഞ്ഞു തരാനില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ആ നോമ്പാണ് സഹോദരന്മാരെ വന്നിരിക്കുന്നത്. നമുക്ക് സ്വർഗത്തിൽ പോകണ്ടേ? അറിയാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരാളുമില്ല നമ്മുടെ കൂട്ടത്തിൽ. അതിനുള്ള അവസരമാണ് സമാഗതമായിരിക്കുന്നത്. നമുക്ക് അറിയാനിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം. സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൌസിൽ തന്നെ എത്തണം. ജന്നാത്തുൽ ഫിർദൌസിൽ പ്രവാചകനുണ്ടാകും. നമ്മളൊക്കെ കാണാതെ പോയ, നമ്മളെ കാണാൻ പൂതി വെച്ച് മരിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ, പ്രവാചകന്റെ പ്രിയപ്പെട്ട സഹാബത്തുണ്ടാകും. അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൌസിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം ഈ നോമ്പിലൂടെ നമ്മൾ നേടിയെടുക്കും, നേടിയെടുക്കണം, നേടിയെടുത്തേ പറ്റൂ എന്ന പ്രതിജ്ഞയോടുകൂടി സഹോദരന്മാരെ, ഈ നോമ്പിനെ ഉപയോഗപ്പെടുത്തുക, ഇതിന്റെ ഓരോ നിമിഷങ്ങളെയും ഉപയോഗപ്പെടുത്തുക. ഇതൊരിക്കലും നമുക്ക് പാഴായി പോകരുത്. അല്ലാഹു എത്ര ആരംഭത്തോടുകൂടിയാണ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ രംഗസജ്ജീകരണങ്ങളും അല്ലാഹു നടത്തിവച്ചിരിക്കുകയാണ്. തിന്മ ചെയ്യുന്ന മനുഷ്യന്മാർക്ക് തിന്മ ചെയ്യാനുള്ള ഒരു മനസ്സ് ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുകയില്ല. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരൽപ്പം ഈമാനുണ്ടെങ്കിൽ, കാരണം സകല പിശാചുക്കളെയും അല്ലാഹു സുബ്ഹാനഹു വതആല ബന്ധിച്ചു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാലത്ത് മനുഷ്യന്മാർക്ക് നന്മ ചെയ്യാൻ തോന്നുന്നത്? പള്ളിയിൽ വരാത്ത പല ആളുകളും പള്ളിയിൽ വരുന്നത് എന്തുകൊണ്ടാണ്? നമസ്കരിക്കാത്ത പല ആളുകളും നമസ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? നോമ്പ് പിടിക്കാത്ത പല ആളുകളും നോമ്പ് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? സുന്നത്ത് നമസ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഖുർആൻ പാരായണം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ നോമ്പ് വരുന്നത് വരെ അവർ പിശാചുക്കളുടെ പിടുത്തത്തിലായിരുന്നു. അവരെ പറ്റി മനസ്സിലാക്കണം. നോമ്പ് കാലത്ത് ഈമാൻ ഉള്ളവർ, അൽഹംദുലില്ലാ, അവരുടെ ഈമാൻ ശ്ലാഘനീയമാണ്. അവർക്ക് അത്രയും ഈമാനുണ്ട്. പക്ഷേ അതോടൊപ്പം അവർ മനസ്സിലാക്കണം, ഇതിന് മുമ്പ് എന്തുകൊണ്ട് അവർക്ക് ഇതൊന്നും സാധിച്ചില്ല, ഇപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കുന്നത്? ഖൈറ, നിങ്ങൾ ഖൈർ ചെയ്യുന്നു എന്ന് അള്ളാഹുവിന് കാണിച്ചു കൊടുക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിന് കാണിച്ചു കൊടുക്കുക. അള്ളാഹു നിങ്ങളെ നോക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ മത്സരിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ധൃതിപ്പെട്ടുകൊണ്ട് സൽക്രമങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മലക്കുകള് നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, പണ്ട് ഈ ലോകത്തേക്ക് ആദമിനെ വിട്ടപ്പോ അവർ ലോകത്ത് വന്നാൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് ആശങ്ക പ്രകടിപ്പിച്ച മലക്കുകൾ, അതേ മലക്കുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന അള്ളാഹുവിന്റെ അടിമകളെ നോക്കിക്കൊണ്ട് അവർ അഭിമാനപുളകിതരാവുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് കാണിച്ചു കൊടുക്കുക, എങ്ങനെയാണ് നിങ്ങൾ ഖൈർ ചെയ്യുന്നത് എന്ന് കാണിച്ചു കൊടുക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. യാ ബാഗിയൽ ഖൈരി അക്ബിൽ ഫനാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരെ മുന്നോട്ട് വരിക, നന്മ ഉദ്ദേശിക്കുന്നവരെ മുന്നോട്ട് വരിക. യാ ബാഗിയൽ ഖൈരി അദ്ബിർ,
തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ മാറി നിൽക്കുക, പിന്നോട്ട് നിൽക്കുക എന്ന് ഈ റമദാൻ വന്നാൽ ഒരു വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, അങ്ങനെയുള്ള റമദാനാണ് സമാഗതമായി കഴിഞ്ഞിരിക്കുന്നത്. അതിനുപയോഗപ്പെടുത്തുക. ഇതിലെ ഓരോ നന്മകൾക്കും പ്രതിഫലം ചെയ്യപ്പെട്ടിരിക്കുന്ന വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രതിഫലങ്ങൾ അറ്റമില്ലാത്തതാണ്, അപരിമേയമാണ്, പരിമിതികളില്ലാത്തതും പരിധികളില്ലാത്തതുമാണ്. ഫറളുകൾക്ക് 70 ഫറളുകളുടെ കൂലി, സുന്നത്തുകൾക്ക് ഫറളുകളുടെ കൂലി എന്നൊക്കെ പറയപ്പെട്ടിരിക്കുന്ന റമദാനാണ് ആഗതമായിരിക്കുന്നത്. അതുകൊണ്ട് സുന്നത്തുകൾ എടുക്കുവാൻ, ഫറളുകളിൽ കൃത്യത പുലർത്തുവാൻ, കൃത്യനിഷ്ഠ പുലർത്തുവാൻ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. റമദാനിലെ കർമ്മങ്ങൾ, പരമാവധി സൽക്രമങ്ങൾ ചെയ്യുക, പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക. മഹാന്മാരായ ആളുകൾ, സലഫുസ്സാലിഹുകൾ, പ്രവാചകൻ, സഹാബത്ത് റമദാനിൽ ഏറ്റവുമധികം ശ്രദ്ധിച്ചിരുന്നത് ഖുർആനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. റസൂൽ എങ്ങനെയായിരുന്നു, സഹാബികൾ എങ്ങനെയായിരുന്നു, സലഫുസ്സാലിഹുകൾ എങ്ങനെയായിരുന്നു. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് സമയം പരമാവധി ഉപയോഗപ്പെടുത്തുക. മഹാനായ നമ്മുടെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മാസത്തിൽ 30 തവണ ഖത്തം തീർക്കാറുണ്ടായിരുന്നത് റമദാനിൽ 60 ഖത്തം തീർക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 60 തവണ റമദാൻ വരുമ്പോൾ പരിശുദ്ധ റമദാൻ ഓതി തീർക്കും. സുഫിയാൻ സൗരി റമദാനിൽ മുഴുവനും ഖുർആനുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇടവേളകൾ എന്നാണ് പറയുന്നത്. മഹാനായ ഇമാം മാലിക് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് പോലും മാറ്റിവെച്ചുകൊണ്ട് ഖുർആനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനായിരുന്നു അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. സലഫുസ്സാലിഹുകൾ പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിയത്. എല്ലാ റമദാനിലും ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിന്റെ അടുത്ത് വരികയും അതുവരെ അവതരിച്ച ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിന് ഓതിക്കൊടുക്കുകയും റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് തിരിച്ചോതിക്കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. റസൂല് വഫാത്താകുന്നതിന് തൊട്ടുമുമ്പുള്ള റമദാനിൽ ഇങ്ങനെ 2 തവണ റസൂല് ഖുർആൻ ജിബ്രീലിന് ഓതിക്കൊടുത്തു, ജിബ്രീൽ റസൂലിന് ഓതിക്കൊടുത്തു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ റമദാന് പരിശുദ്ധ ഖുർആനുമായിട്ട് പ്രത്യേകമായ ഒരു ബന്ധമുണ്ട്. റമദാനിൽ ഖുർആനുമായിട്ടുള്ള ബന്ധം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക, സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് അടുക്കുക. റമദാനെ പറ്റി പറഞ്ഞ ശേഷം ഖുർആൻ പറഞ്ഞിരിക്കുന്നത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്റെ അടിമകൾ അങ്ങയോട് എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാനിതാ അടുത്തു തന്നെയുണ്ട്. ഉജീബു ദഅവതദ്ദാഇദാദാൻ, എന്നെ വിളിച്ചവന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകും. ഫല്യസ്തജീബൂലി വൽയുഅ്മിനൂബി, എന്റെ വിളിക്കവർ ഉത്തരം നൽകുകയും എന്നിലവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർഷുദൂൻ, അവർക്ക് സന്മാർഗം പ്രാപിക്കാൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. റമദാൻ അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞ ശേഷം അള്ളാഹുവിന് നൽകാനുള്ള സന്തോഷ വാർത്ത, അവൻ നിങ്ങളുടെ അടുത്തുണ്ട്, വിളിക്കുക. നിങ്ങളുടെ വിളിക്കവൻ ഉത്തരം നൽകും, ചോദിക്കുക. നിങ്ങളുടെ ചോദ്യത്തിന് അവൻ മറുപടി നൽകും, അർത്ഥിക്കുക. നിങ്ങളുടെ അർത്ഥനകൾക്ക് അവൻ അംഗീകാരം നൽകും, പ്രത്യുത്തരം നൽകും എന്നുള്ളതാണ്. സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്നാളുകളുടെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തള്ളിക്കളയുകയില്ല എന്ന് പറഞ്ഞത് ഇവരുടെ കൂട്ടത്തിൽ. വസ്സായിമു ഹത്താ യുഫ്തിർ, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നത് വരെ നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല തള്ളിക്കളയുകയില്ല എന്നുള്ളതാണ്. നോമ്പിനെ ഈ വിധത്തിൽ ഉപയോഗപ്പെടുത്തുക, അതിനെ ദുർബലമാക്കുന്ന ബാത്തിലാക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. മല്ലമ്യദ ഖൗലസ്സൂരി വൽ അമലി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു, ചീത്ത വർത്തമാനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കാത്ത ഒരാൾ, അയാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് യാതൊരുവിധ കാര്യവും നിർബന്ധവും അല്ലാഹുവിനില്ല. കമ്മിൻ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്. ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അതശ്, അയാൾക്ക് നോമ്പ് നോറ്റിട്ട് വിശപ്പും പട്ടിണിയും സഹിക്കാൻ ആയി എന്നുള്ളതല്ലാതെ വേറെ യാതൊരുവിധ പ്രയോജനവുമില്ലാതെ വേറെയുള്ള ദുഷ്കർമ്മങ്ങൾ കൊണ്ട് നോമ്പിനെ ബാത്തിലാക്കിയ എത്രയെത്ര നോമ്പുകാരാണ് എന്ന് പ്രവാചകൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നോമ്പുകളെ ബാത്തിലാക്കുന്ന കർമ്മങ്ങൾ സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നോമ്പ് നോൽക്കുക. നോമ്പിൽ എടുക്കേണ്ട സുന്നത്തുകൾ പ്രത്യേകമായി എടുക്കുക. നോമ്പ് പെട്ടെന്ന് തുറക്കുക എന്ന സുന്നത്തെടുക്കുക. പ്രാർത്ഥനകൾ സന്ദർഭാസന്ദർഭങ്ങളിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുക.
അത്താഴം കഴിക്കുക എന്ന് പറയുന്നത് ഒരു സുന്നത്താണ്. അത് നമ്മുടെ വിശപ്പടക്കുക എന്ന ഉദ്ദേശം മാത്രമല്ല, ആ സുന്നത്തെടുക്കുന്നു എന്ന ഉദ്ദേശത്തോടുകൂടി അത്താഴം കഴിക്കുക. നിങ്ങൾ അത്താഴം കഴിക്കുക, അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കർമ്മങ്ങളും യാന്ത്രികമായിട്ടല്ലാതെ ഉദ്ദേശത്തോടും നിയത്തോടും കൂടി ചെയ്ത് ഇതിന്റെ ഓരോരോ കർമ്മങ്ങളുടെയും പ്രതിഫലം എനിക്ക് കിട്ടിയിരിക്കണം എന്ന വാശിയോടും നിർബന്ധ ബുദ്ധിയോടും കൂടി സഹോദരന്മാരെ സഹോദരിമാരെ ഈ പരിശുദ്ധ റമദാനെ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ നിന്ന് സകല പാപങ്ങളും പൊറുക്കപ്പെട്ട പരിശുദ്ധമായ അവസ്ഥയിൽ പുറത്തു കടക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹം നൽകുമാറാവട്ടെ.